ആരെല്ലാം ഒന്നിച്ച് വിചാരിച്ചാലും ആരെല്ലാം തന്നെ ഐക്യപ്പെട്ടാലും ഈ മൂല്യവത്തായ രേഖയെ തകർക്കാൻ കഴിയില്ല എങ്കിൽ ഖുർആനാകുന്ന ആ വേദഗ്രന്ഥത്തെ നശിപ്പിച്ചില്ലാതാക്കാൻ സാധിക്കുകയില്ല എങ്കിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്ജത്തിന് ഒരിത്തരും കാവലിരിക്കണ്ട. അങ്ങനെയുണ്ട് ചില ആളുകൾ മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്ജത്തിന് കാവലിരിക്കുന്ന കുറെ മനുഷ്യന്മാര് വേണ്ട സഹോദര, അങ്ങനെ ആരും കാവലിരിക്കണ്ട ഇവിടെ. ആ കാവലിരുത്തം ഒരുപാട് അപകടം ചെയ്തിട്ടുണ്ട് മുസ്ലിം ഉമ്മത്തിന്. ഇസ്ലാമിക സമൂഹത്തിന്റെ സംരക്ഷകരായി കടന്നു വരുന്ന ചില ആളുകൾ, മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്ജത്തിന് വേണ്ടി കാവലിരിക്കുന്ന ചില ആളുകൾ, ആ ഒരു ഇജ്ജത്തിന് കാവലിരിക്കുന്ന ഒരാളെയും ഇസ്ലാമിക സമൂഹത്തിന് ആവശ്യമില്ല, മുസ്ലിം ഉമ്മത്തിന് ആവശ്യമില്ല. മുസ്ലിം ഉമ്മത്ത് പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനം, ഹസ്ബി അല്ലാ ഔ ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാ മതി, ഞങ്ങൾക്ക് അല്ലാ മതി, ഞങ്ങൾക്ക് അല്ലാ മതി. അത് വെറുതെ പറയുന്നതല്ല, അത് കേവലം ഒരു പ്രഖ്യാപനമല്ല, നേരെ മറിച്ച് ഹൃദയത്തിൽ തട്ടിപ്പറയുന്ന വാക്കാണത്. ഞങ്ങൾക്ക് അല്ലാ മതി, അവന്റെ സംരക്ഷണത്തിന് കീഴിലാണ് മുസ്ലിം ഉമ്മത്തുള്ളത്. ആ സംരക്ഷണത്തെ മാത്രമാണ് വിശ്വാസികൾ കാത്തിരിക്കുന്നത്, ആ സംരക്ഷണ കവചത്തെ മാത്രമാണ് വിശ്വാസികൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉറക്കെ പറയാണ്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാ മതി. പിന്നെന്താ ഇവിടെ പ്രശ്നം? പിന്നെ ഇവിടെ എന്താ പ്രശ്നം? ഒരുത്തന്റെയും കഴുത്തിന് പിടിക്കാൻ പോകണ്ട, ഒരുത്തന്റെയും കഴുത്തിൽ കടാര വെക്കാൻ പോകണ്ട, ഒരുത്തനെയും ബോംബറിയാൻ പോകണ്ട, ഒരിടത്തും പോയി ചാവേറാകണ്ട,